രാഷ്ട്രീയമെന്നത് പോസിറ്റിവിസം, ജീവിതമെന്നത് പ്രതിപക്ഷം, നിലപാടെന്നത് വിഎസ് എന്നത് വിശ്വാസത്തിന്റെ പ്രതീകം. ജനസാഗരമായി വിലാപമെത്തുന്ന ചലനം കാണുമ്പോൾ അതിശയിപ്പിക്കാതെ നിൽക്കാനാവില്ല. അച്ചടമില്ലാത്ത സമരങ്ങൾക്കിടയിൽ നിശബ്ദമായ ഒരു തീക്ഷ്ണ ശബ്ദം, അതായിരുന്നു വിഎസ്. ജനതയുടെ കണ്ണീരിന് കഥകളിലേക്ക് തുടർച്ചയായ നിശ്ചയദാർഢ്യത്തെ തൂവിരൽ ചൂണ്ടിച്ചു. സമരത്തിന് ഇടവേളകളില്ല. ഈ വാക്കുകൾ ഇപ്പോൾ കൂടുതൽ അർത്ഥവത്തായി നമുക്ക് പ്രതികരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അന്തിമയാത്ര കണ്ട് അതിശയിച്ചു നിന്നു. ഇത് ഒരു രാഷ്ട്രീയ നേതാവിന്റെ യാത്രയല്ല, ഒരു മനുഷ്യവിമുക്തതയുടെ യാത്ര. കണക്കുകളുടെ ലോകത്ത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അംഗബലം കേവലം കുറച്ച് ആയിരുന്നിരിക്കാം. എന്നാൽ ഹൃദയങ്ങളുടെ വോട്ടെടുപ്പിന് കണക്കുകളുടെ ആവശ്യമില്ലല്ലോ. അവിടെ വിഎസ് എന്നെ വിജയക്കൊടി പാറിച്ചു കഴിഞ്ഞിരുന്നു. വരും തലമുറയ്ക്ക് രാഷ്ട്രീയത്തിന്റെ ചതുരംഗക്കളത്തിലില്ലെങ്കിൽ പോലും മനുഷ്യത്വത്തിന്റെ മൈതാനത്ത് എങ്ങനെ വിജയക്കൊടി പാറിക്കാമെന്ന് പഠിപ്പിക്കാൻ വിഎസിന്റെ ജീവിതം ഒരു വഴികാട്ടിയാകട്ടെ. മാനുഷിക മൂല്യങ്ങൾ മുറുകെ പിടിച്ച് നിസ്വാർത്ഥമായി എങ്ങനെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം വരച്ചു കാണിക്കുന്നു. അത് കേവലം ഒരു നേതാവിന്റെ ഓർമ്മപ്പെടുത്തലല്ല, മറിച്ച് മനുഷ്യത്വം മരിക്കാത്ത കാലത്തോളം ജ്വലിച്ചു നിൽക്കുന്ന ഒരു പ്രകാശഗോപുരമാണ്. ഇനി അദ്ദേഹത്തിന്റെ ശബ്ദം നിശബ്ദമാകുമ്പോഴും തീർച്ചയായ ഒരു ദിശയായി നമ്മൾ അത് കേൾക്കും. വിഎസ് എന്നത് ഒരു വ്യക്തിയുടെ പേരിൽ ഒതുങ്ങുന്നില്ല. അത് ഒരു ആശയം, ഒരു വിചാരം, ഓരോതരം അതിരുകൾക്കും എതിർകൊണ്ടിരിക്കുന്ന ധൈര്യമായിരുന്നു. മറക്കുകില്ലൊരിക്കലും. ആ ജനപ്രണയം കണക്കുകളിൽ ഒതുങ്ങുന്നില്ല. അതാണ് വിഎസിന്റെ വലിയ വിജയം. അദ്ദേഹം ഒരു പാർട്ടി നിയന്ത്രിത നേതാവ് ആയിരുന്നില്ല. അദ്ദേഹം പാർട്ടി അതിജീവിച്ച വ്യക്തിത്വം ആയിരുന്നു. അവർക്ക് മതമില്ല, പക്ഷപാതമില്ല. അതിനാൽ അദ്ദേഹത്തിന് വിശ്വാസികൾ ഉണ്ടായിരുന്നു, എല്ലാ മതങ്ങളിലും, എല്ലാ വർഗങ്ങളിലും. അദ്ദേഹം ജാതി കക്ഷിയുടെ അകത്തുനിന്ന് കക്ഷിതത്വത്തെയും അഴിമതിയെയും വെളിച്ചം കാട്ടിയവൻ. അതിനാൽ അന്ത്യയാത്ര ഇങ്ങനെ. ഇതൊരു വിലാപയാത്രയല്ല, ഇത് വിലമതിക്കപ്പെടാത്ത ആത്മീയ അധീനതയുടെ പുനർമൂല്യനിർണയമാണ്. ഒരു രാഷ്ട്രീയ പോരാളിയുടെ ശരീരം മാത്രം മണ്ണാകുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരു സമൂഹത്തിന്റെ പ്രതിബിംബമായി ഉയർന്നു. ആദരപൂർവം, ജനതയുടെ പോരാളിക്ക്. लाल सलाम सखाक्कडे.